ഹലോ, അസ്സലാമു അലൈക്കും, വെൽക്കം ബാക്ക്. ഇന്നത്തെ റെസിപ്പി ഷവർമൻ്റെയാണ്. ഇന്ന് വീഡിയോയിൽ ഞാൻ രണ്ട് ടൈപ്പ് ഷവർമ കാണിക്കുന്നുണ്ട്. അപ്പോൾ ഫസ്റ്റത്തേത് നമ്മൾ സാധാരണ നാട്ടിൽ നിന്നെല്ലാം വാങ്ങുന്ന പോലത്തെ, നാട്ടിലെ ഷോപ്പിൽ നിന്ന് കിട്ടുന്ന പോലത്തെ ഷവർമ. രണ്ടാമത്തേത് അറബിക് സ്റ്റൈലുള്ളതാണ്, ലബനീസ് സ്റ്റൈൽ ഷവർമ എന്നെല്ലാം പറയുന്നത്. അപ്പോൾ രണ്ടും നല്ല ടേസ്റ്റാണ്. അപ്പോൾ വീഡിയോ എല്ലാവരും ഫുള്ളായിട്ട് കണ്ടിട്ട് ട്രൈ ആക്കി നോക്കിട്ടാ. അപ്പോൾ ആദ്യം തന്നെ ഷവർമയ്ക്ക് വേണ്ടിയിട്ടുള്ള ഫസ്റ്റ് സ്റ്റെപ്പ് കുബൂസ് ഉണ്ടാക്കലാണ്. അപ്പോൾ ഇത് എല്ലാവർക്കും അറിയുന്നതായിരിക്കും, എന്നാലും ഞാൻ ഫാസ്റ്റായിട്ടൊന്ന് കാണിക്കാം. അപ്പോൾ ഇതാ, ഞാൻ ഒരു കപ്പ് ഇളം ചൂടുള്ള വെള്ളം എടുത്തിന് ആ ഒരു ബൗളിലേക്ക് ഒഴിക്കുക. നമ്മൾ കുഴക്കാൻ വിചാരിക്കുന്ന ബൗളിലേക്ക് ഒഴിക്കുക. എന്നിട്ട് ഇതിലേക്ക് ഈസ്റ്റ് ഇടുക. അപ്പോൾ ഞാനിപ്പോൾ ഇൻസ്റ്റൻറ്റ് ഈസ്റ്റാണ് യൂസ് ആക്കുന്നത്. അപ്പോൾ അത് ഒരു ടീസ്പൂണ് വേണം. പിന്നെ ഇതാ ഒരു ടേബിൾ സ്പൂണ് പഞ്ചസാരയും കൂടി ഇതിലേക്ക് ഇടുക. എന്നിട്ട് രണ്ടും കൂടി നല്ലോണം ഇളക്കിയിട്ട് ഇത് അടച്ച് വെച്ചിട്ട് ഒരു 5 മിനിറ്റ് വെക്കുക. അപ്പോൾ ഇതിപ്പോൾ ഒരു 5-6 മിനിറ്റ് ആയി. ഇനിയിപ്പോൾ ഇതിലേക്ക് മൈദ ഇടാം. ഞാനിപ്പോൾ എടുത്തിന് 3¾ കപ്പ് മൈദയാണ് കേട്ടോ എടുത്തിന്. അപ്പോൾ ഞാൻ ടോട്ടൽ 4 കപ്പ് മൈദ എടുത്തിട്ട് അതിൽ നിന്ന് 1/2 കപ്പ് മൈദ കോരി മാറ്റി, ആ 1/2 കപ്പ് മൈദൻ്റെ പകരമായിട്ട് 1/2 കപ്പ് ആട്ടയില്ലേ, നമ്മൾ സാധാരണ ഗോതമ്പ് പൊടി, അതിട്ട് കൊടുക്കണം കേട്ടോ. അത് ഞാൻ കുറച്ച് കഴിഞ്ഞിട്ട് ഇടുന്നുണ്ട്. ഇനിയിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ഇടാം. പിന്നെ വേണ്ടത് 2 ടേബിൾ സ്പൂണ് ഓയിലാണ്. ഒന്നുകിൽ ഒലീവ് ഓയിൽ അല്ലെങ്കിൽ നോർമൽ ഏതെങ്കിലും സൺഫ്ലവർ ഓയിലാ, അങ്ങനത്തെ ഏതെങ്കിലും ഓയിൽ ഒഴിക്കുക. ഞാനിപ്പോൾ സൺഫ്ലവർ ഓയിലാണ് എടുത്തത്. പിന്നെ ഇത് ഞാൻ നേരത്തെ പറഞ്ഞ ഒരു 1/2 കപ്പ് ആട്ടയില്ലേ ഗോതമ്പ് പൊടി, അതാണ് കേട്ടോ. അപ്പോൾ ടോട്ടൽ ഈ പൊടിൻ്റെ അളവ് 4 കപ്പാണ്. 3¾ കപ്പ് മൈദ, 1/2 കപ്പ് ആട്ട. അപ്പോൾ അങ്ങനെ എടുക്കുക. അതല്ലെങ്കിൽ ഫുള്ളായിട്ട് മൈദ എടുത്താലും കുഴപ്പമില്ല, പക്ഷേ ഇങ്ങനെ ചെയ്താൽ ഒന്നുകൂടി പെർഫെക്റ്റ് ആവും കേട്ടോ. ഇനിയിപ്പോൾ ഞാനിത് കുഴക്കുന്നുണ്ട്. കുഴക്കുമ്പോൾ നമ്മൾ ആദ്യം ഒഴിച്ച ആ ഒരു കപ്പ് വെള്ളം പോരാണ്ട് വന്നാൽ കുറച്ചും കൂടി വെള്ളം ഒഴിക്കുക. ഞാൻ ഒരു 1/2 കപ്പും കൂടി ഒഴിച്ചിട്ടാണ്. അപ്പോൾ ടോട്ടൽ ഞാൻ 1¼ കപ്പ് വെള്ളം യൂസ് ആക്കിയതിന്. ഇതിൻ്റെ ടെക്സ്ചറ് നമ്മൾ ചപ്പാത്തിക്കെല്ലാം കുഴക്കൂലേ, അതുപോലെയാണ് കേട്ടോ വേണ്ടത്. പിന്നെ ഇത് ആദ്യം കയ്യിലൊട്ടി പിടിക്കുന്ന പോലെയല്ല ഉണ്ടാവും, പക്ഷെ എനിക്ക് നല്ലോണം അങ്ങ് കുഴക്കുമ്പോൾ അങ്ങ് ശരിയായിക്കോളും. പിന്നെ ഇത് ഈ കാണുന്ന പോലെ കൗണ്ടറിലേക്ക് ഇട്ടിട്ട് നല്ലോണം വലിച്ചിട്ട്, ഈ എന്താ പറയുക, ഇങ്ങനെ പ്രസ് ചെയ്ത് വലിച്ചിട്ട് കുഴക്കുക. ഇതൊരു 5-6 മിനിറ്റ് എങ്കിലും നല്ലോണം കുഴച്ചാലേ നല്ല സോഫ്റ്റ് ആയിട്ടുള്ള കുബൂസ് കിട്ടും. അപ്പോൾ ഇതാ ആദ്യം നല്ലോണം വലിച്ച് കുഴച്ചിട്ട് പിന്നെ ഇങ്ങനെ ഉരുട്ടിയിട്ടല്ലേ എടുക്കുക. അപ്പോൾ ഇതാ കുബൂസിൻ്റെ ഡോ റെഡിയായി. ഇനി ഇത് ഇതായി കാണുന്ന പോലെ ഇതിങ്ങനെ പ്രസ് ചെയ്യുമ്പോൾ നല്ല കുഴിഞ്ഞ് പോകുന്ന, അത്രയും സോഫ്റ്റ് ആയിട്ടാണ് കേട്ടോ ഇത് കുഴച്ചെടുക്കേണ്ടത്. ഇനിയിപ്പോൾ ഇത് ബൗളിലേക്ക് തന്നെ വെച്ചിട്ട് ഒരു ക്ലിംഗ് ഫിലിമ അല്ലെങ്കിൽ ഒരു നനഞ്ഞ തുണിയാ വെച്ചിട്ട് ഇത് നല്ലോണം കവർ ചെയ്ത് കൊടുക്കുക. ഡ്രൈ ആവാണ്ടിരിക്കാൻ വേണ്ടിയിട്ട് ഒരു 2-3 മണിക്കൂർ കൊണ്ട് തന്നെ ഇത് നല്ല പൊങ്ങി സൈസ് ആയിട്ട് വരും. അപ്പോൾ അത് വെയിറ്റ് ചെയ്യുക. ഇനിയിപ്പം മയണൈസ് ഉണ്ടാക്കുന്നതും കൂടി ഞാൻ കാണിക്കാം. ഞാൻ മിക്സീൻ്റെ ജാറിലേക്ക് 2 മുട്ട ഒഴിച്ചിന്. എന്നിട്ട് ഇതിലേക്ക് വേണ്ടത് ഗാർലിക്കാണ്. ഒരു 5-8 അല്ലി വെളുത്തുള്ളി ഇതിലേക്ക് ഇട്ട് കൊടുക്കുക. അപ്പോൾ ഗാർലിക് ഫ്ലേവർ കിട്ടാൻ വേണ്ടിയിട്ട്. അപ്പോൾ അത് വേണ്ടെങ്കിൽ കുറച്ച് കുറച്ചിട്ട് എടുത്തോട്ടാ. ഇനി ഇതിലേക്ക് വേണ്ടുന്ന അത്രയും ഉപ്പിടുക. പിന്നെ വേണ്ടത് സുർക്കയാണ്. 1 ടീസ്പൂണ് സുർക്ക, ടേബിൾ സ്പൂൺ അല്ല കേട്ടോ, മാറിപ്പോണ്ട, 1 ടീസ്പൂണ് മതി. ഇനിയിപ്പോൾ ഇതിലേക്ക് വേണ്ടത് തൈരാണ്. ഞാൻ കട്ടത്തൈരാണ് കേട്ടോ യൂസ് ആക്കുന്നത്. മയണൈസ് ഉണ്ടാക്കാൻ കട്ടത്തൈരാണ് ഒന്നുകൂടി നല്ല. അപ്പോൾ ഞാൻ കഴിഞ്ഞ പ്രാവശ്യം ഈ റെസിപ്പി കാണിച്ചു തരാം തൈര് അധികമാളും യൂസ് ആക്കലില്ല എന്ന് പറയുന്നതായിട്ട്. പക്ഷേ എങ്കിൽ മയണൈസിൽ തൈര് യൂസ് ആക്കിയാൽ നല്ലതാണ് കേട്ടോ. കാര്യം ആ ഒരു നമ്മൾ വെളുത്തുള്ളിയും ഓയിലും എല്ലാം ഒഴിക്കുമ്പം ആ ഒരു കുത്തുന്ന ടേസ്റ്റെല്ലാം ഒന്ന് കുറച്ചിട്ട് ഒന്ന് ലൈറ്റാക്കും മയണൈസിന്. നല്ല എന്താ പറയുക, നല്ലൊരു ലൈറ്റ് ടേസ്റ്റ് കിട്ടും മയണൈസിന്. അപ്പോൾ 2 ടേബിൾ സ്പൂണാണ് ഞാൻ ഇട്ടിന്. ഇനി ഇതിലേക്ക് കുറച്ച് ഓയിലും കൂടി ഒഴിച്ചിട്ട് ഇത് നല്ലോണം ബ്ലെൻഡ് ആക്കുക ആദ്യം തന്നെ. എന്നിട്ട് ഇങ്ങനെ കുറച്ച് കുറച്ചായിട്ട് ഓയിൽ ഒഴിച്ചിട്ട് ഒരു 3-4 പ്രാവശ്യമായിട്ട് ഓയിൽ ഒഴിക്കുക. എന്നിട്ട് നമുക്ക് വേണ്ടുന്ന അത്രയും തിക്നെസ്സിലാവുമ്പോൾ സ്റ്റോപ്പ് ആക്കുക. പിന്നെ ഓയിലിൻ്റെ അളവും കറക്റ്റ് പറയാൻ പറ്റില്ല കേട്ടോ. അപ്പോൾ ഞാനിതാ ഈ ഒരു തിക്നെസ് ആയിട്ട് പിന്നെ കുറച്ചും കൂടി കട്ടിയാവണം തോന്നിയേരം കുറച്ചും കൂടി ഓയിൽ ഒഴിച്ചിട്ട് ഒന്നുകൂടി ബ്ലെൻഡ് ആക്കി എടുത്തിന്. അപ്പോൾ ഇതാ ഈ ഷവർമക്കെല്ലാം ഉണ്ടാക്കുമ്പോൾ മയണൈസ് നല്ല തിക്കായിട്ട് ഉണ്ടാക്കുന്ന കേട്ടോ. നല്ല അപ്പോൾ ഇതാ നമ്മൾ സെക്കൻഡ് സ്റ്റെപ്പ് മയണൈസ് ഉണ്ടാക്കലും കഴിഞ്ഞ്. നല്ല ടേസ്റ്റുള്ള മയണൈസാണ് കേട്ടോ ഇത്. ഇതിനി ഒന്ന് ഫ്രിഡ്ജിലേക്ക് വെച്ചാൽ ഒന്നും കൂടി തിക്കാവും. അപ്പോൾ ഞാൻ പറഞ്ഞ പോലെ ഷവർമക്കലാണെങ്കിൽ നല്ല തിക്കായിട്ട് ഉണ്ടാക്കുന്നതാണ് നല്ല. പിന്നെ നമ്മൾ നേരത്തെ കുഴച്ച് വെച്ച മാവിത ഒരു 3 മണിക്കൂർ കഴിഞ്ഞിട്ടാണ് കേട്ടോ ഞാനിപ്പോൾ എടുത്തിന്. 3 മണിക്കൂറിലാകുമ്പോഴത്തേക്ക് നല്ലോണം പൊങ്ങി, ഡബിൾ സൈസിനേക്കാളും ആയിന്. പിന്നെ തണുപ്പുള്ള സ്ഥലമാണെങ്കിൽ കുറച്ചും കൂടി സമയം എടുക്കും കേട്ടോ ഇത് പൊങ്ങി വരാൻ. ഇനി ഇതിൻ്റെ എയർ ബബിൾസ് എല്ലാം ഒന്ന് കളയുക, നല്ലോണം ഒന്ന് കുഴക്കുക ഇതിൻ്റെ എയർ ബബിൾസ് എല്ലാം പോകാൻ വേണ്ടിയിട്ട്. എന്നിട്ട് ഇത് ഈക്വൽ പോർഷൻസ് ആയിട്ട്
ഒരു കുബൂസിനെല്ലാം നമ്മൾ ചപ്പാത്തിക്കെല്ലാം എടുക്കൂലേ ബോൾസ്, അതേപോലെ ബോൾസാക്കി എടുക്കുക. ഇങ്ങനെ ബോൾസാക്കിയിട്ട് പരത്തുന്ന സമയത്ത് പരത്താൻ തുടങ്ങുമ്പോൾ തന്നെ ബാക്കിയുള്ള ബോൾസെല്ലാം ഒന്ന് അടച്ചു വെക്കുക, ഡ്രൈ ആയി പോകാൻ എടുക്കാൻ വേണ്ടിയിട്ടാണ്. എന്നിട്ട് ഓരോന്നായിട്ട് പരത്തുക. പിന്നെ ഇത് പരത്തുമ്പോൾ നല്ല തിന്നാക്കണ്ട, കുറച്ച് കട്ടിക്ക് തന്നെയാണ് വേണ്ടത്. നമ്മൾ രണ്ട് ചപ്പാത്തിൻ്റെ കട്ടി വേണം കേട്ടോ. ഇത് രണ്ട് ചപ്പാത്തി ഒരുമിച്ച് വെച്ചാൽ എത്ര കട്ടി ഉണ്ടാവും അപ്പോൾ അത്രയുമാണ് ഇതിൻ്റെ ഒരു തിക്നെസ് വേണ്ടത്. എന്നാലന്ന് കുറച്ചും കൂടി സോഫ്റ്റ് കുബൂസ് കിട്ടുക. ഇനി ഇങ്ങനെ തന്നെ ബാക്കിയുള്ളതും കൂടി പരത്തുക. എന്നിട്ട് ഓട് വെക്കുക. ഓട് വെച്ചിട്ട് നല്ലോണം ഓട് നല്ലോണം ചൂടായാൽ ഒരു മീഡിയം ഫ്ലെയിമിൽ ഇട്ടിട്ട് വേണം കേട്ടോ ഇത് ചുട്ടെടുക്കാൻ. അങ്ങനെ തന്നെ മീഡിയം ഫ്ലെയിമിൽ തന്നെ വെച്ചാൽ മതി. അപ്പോൾ ആദ്യത്തെ കുബൂസ് ഇടുക. എന്നിട്ട് നമ്മൾ ആദ്യം ഇട്ട സൈഡിൽ ഇങ്ങനെ ബബിൾസ് എല്ലാം ചെറിയ ചെറിയ ബബിൾസ് വരാൻ തുടങ്ങൂലേ, ആ സമയത്താണ് അത് തിരിച്ചിടേണ്ടത്. ഇട്ടപാടെ തിരിച്ചിടുകയൊന്നും വേണ്ട, ടോട്ടൽ ഒരു മൂന്ന് പ്രാവശ്യം തിരിച്ചു മറിച്ച് വിട്ടാൽ മതി. ഇതാ ഇങ്ങനെ ചെറിയ ചെറിയ ബബിൾസ് എല്ലാം വന്നു തുടങ്ങുമ്പോൾ തിരിച്ചിടുക. എന്നിട്ട് കുറച്ച് സമയം അങ്ങനെ തന്നെ വെക്കുക. എന്നിട്ട് പിന്നെയും ഒരു പ്രാവശ്യം കൂടി തിരിച്ചിടുക. അപ്പോൾ ഈ സമയത്ത് ഇത് നല്ലോണം പൊങ്ങി വരാൻ തുടങ്ങും കേട്ടോ. ഇത് ഞാൻ കുറച്ച് ഫാസ്റ്റ് അടിച്ച് കാണിച്ചതാണ്. കുറച്ച് സമയമെടുക്കും ഇങ്ങനെ പൊങ്ങി വരാൻ. പിന്നെ ഇത് നമ്മൾ സാധാരണ ചപ്പാത്തി ഒന്നും ചെയ്യുന്ന പോലെ പ്രസ് ചെയ്ത് കൊടുക്കരുത്. അങ്ങനെ പ്രസ് ചെയ്യുന്നതാണെങ്കിൽ കുബൂസ് ഹാർഡായി പോകും കേട്ടോ. ഇതിൻ്റെ ഉള്ളിൽ നല്ല സോഫ്റ്റായിട്ട് എന്താ പറയുക ബണ്ണിൻ്റെ എല്ലാം പോലത്തെ ടെക്സ്ചറിലേ ഉണ്ടാവുക. അപ്പോൾ അത് പ്രസ് ചെയ്യുന്ന സമയത്ത് കുറച്ച് ഹാർഡായി പോകും. അപ്പോൾ ഇതാ നല്ല ബോൾ പോലത്തെ കുബൂസ് നല്ല അടിപൊളിയായിട്ട് ഇങ്ങനെ ഉണ്ടാക്കുക കേട്ടോ. സിമ്പിളല്ലേ ഉണ്ടാക്കാൻ. അപ്പോൾ ഇതാ ഇനി ഇതേപോലെ തന്നെ ബാക്കിയുള്ളതെല്ലാം കൂടി ചുട്ടെടുക്കുക. അങ്ങനെ കുബൂസ് റെഡിയായി. ഇനിയിപ്പോൾ നെക്സ്റ്റ് ഈ ഷവർമയിലേക്കുള്ള ചിക്കൻ റെഡിയാക്കണം. ഇപ്പം ഞാൻ രണ്ട് ടൈപ്പിലുള്ളത് കാണിക്കുന്നില്ലേ, അപ്പോൾ ഇത് ഞാൻ ടോട്ടൽ രണ്ട് ചിക്കൻ്റെ ബ്രസ്റ്റ് എടുത്തിന്. ഇനി ഇതിനെ ഞാൻ രണ്ട് പോർഷൻസ് ആക്കാമെന്ന്, കാര്യം രണ്ട് ടൈപ്പിലുള്ളത് കാണിക്കണ്ടേ. അപ്പോൾ അതുകൊണ്ട് അപ്പോൾ ഇതാ ഞാൻ രണ്ട് പ്ലേറ്റിലേക്ക് ആക്കിനെ. ആദ്യം തന്നെ നമ്മൾ നാട്ടിൽ നോർമലി വാങ്ങാൻ കിട്ടുന്ന ഷവർമ കാണിക്കാം. അതിന് വേണ്ടിയിട്ട് ഇതാ ഞാൻ ഒരു ടീസ്പൂൺ ജിഞ്ചർ ഗാർലിക് പേസ്റ്റ്, പിന്നെ കുറച്ച് മഞ്ഞൾപ്പൊടി, പിന്നെ ഒരു ടീസ്പൂൺ മുളക് പൊടി, പിന്നെ ഇതിലേക്ക് വേണ്ടത് ആവശ്യത്തിനുള്ള ഉപ്പ്, പിന്നെ കുറച്ച് ഗരം മസാല, പിന്നെ ഒരു ചെറിയൊരു പീസ് ചെറുനാരങ്ങൻ്റെ നീര്, ഇതെല്ലാം കൂടി ഇടുക. പിന്നെ നിങ്ങൾ എടുക്കുന്ന ചിക്കൻ്റെ ക്വാണ്ടിറ്റിക്ക് അനുസരിച്ചിട്ട് ഈ പറഞ്ഞ സാധനങ്ങളെല്ലാം മാറ്റം വരുത്തുന്ന കേട്ടോ. കൂട്ടിയും കുറച്ചിട്ടും എല്ലാം എടുക്കുക. എന്നിട്ട് ഇതെല്ലാം കൂടി ഒന്ന് മിക്സ് ആക്കിയിട്ട് ഒരു അഞ്ച് മിനിറ്റ് വെക്കുക. ഒരു കാമണിക്കൂറെല്ലാം മാറിനേറ്റ് ചെയ്ത് വെക്കാൻ സമയമുണ്ടെങ്കിൽ നല്ലതാണ്. പക്ഷെ ഞാനിപ്പോൾ ഒരു അഞ്ച് മിനിറ്റാണ് വെച്ചിട്ടുള്ളൂ. എന്നിട്ട് ഇത് നോർമൽ ഓയിലിൽ ഫ്രൈ ആക്കുക. വെളിച്ചെണ്ണ യൂസ് ആക്കേണ്ട കേട്ടോ. പിന്നെ ഇത് വേവാനൊന്നും കൂടുതൽ സമയമൊന്നും എടുക്കില്ല. ജസ്റ്റ് കുറച്ച് സമയമൊന്ന് അടച്ച് വെച്ചാൽ ഇതൊന്ന് വെന്ത് കിട്ടും. ഒരു പത്ത് മിനിറ്റ് കൊണ്ടുതന്നെ ഇത് കുക്കായിട്ട് കിട്ടും. അപ്പോൾ ഇതാ ഇങ്ങനെ ഫ്രൈ ആക്കിയിട്ടെടുക്കുക. അങ്ങനെ അതും കഴിഞ്ഞ് ഇനിയിപ്പോൾ നെക്സ്റ്റ് ഞാനൊരു പ്ലേറ്റിൽ കുറച്ച് വെജിറ്റബിൾസ് കട്ടാക്കി വെച്ചിന്. ആദ്യം തന്നെ ക്യാബേജ് കുറച്ച് കൂടുതൽ വേണം കേട്ടോ. പിന്നെ വേണ്ടത് കുറച്ച് തക്കാളി. തക്കാളി എടുക്കുമ്പോൾ അതിൻ്റെ ഉള്ളിലെ കുരുവെല്ലാം കളഞ്ഞിട്ട് വേണം കേട്ടോ ഇങ്ങനെ കട്ടാക്കി എടുക്കാൻ. പിന്നെ ഉള്ളി. ഉള്ളി നമുക്ക് ഇഷ്ടമുണ്ടെങ്കിൽ മാത്രം ഇടുക. സാധാരണ നാട്ടിൽ നിന്ന് വാങ്ങിക്കുന്നതിലെല്ലാം ഉള്ളി കാണലുണ്ട്. അപ്പോൾ വേണമെങ്കിൽ കുറച്ചിടുക. പിന്നെ വേണ്ടത് കക്കിരി, പിന്നെ കുറച്ച് പച്ചമുളക്. ഒരു പച്ചമുളക് ഞാൻ റൗണ്ടായിട്ട് നൈസായിട്ട് കട്ടാക്കി വെച്ചിന്. അപ്പോൾ അത് ചില ഷവർമയിൽ കാണലുണ്ട്. വേണമെങ്കിൽ ടേസ്റ്റ് നോക്കിയിട്ട് മാത്രം ഇടുക. ഇനി ഇതെല്ലാം കൂടി ഒരു ബൗളിലേക്ക് ഇടുക. എന്നിട്ട് നമ്മൾ ചിക്കനില്ലേ നേരത്തെ ഫ്രൈ ആക്കി വെച്ചത്, അത് ഇതിലേക്ക് ഇടുന്നതിന് മുന്നേ ഞാനൊരു കത്തി വെച്ചിട്ട് ഇതൊന്ന് ഇങ്ങനെ പീസ് പീസാക്കി ഇടുന്നുണ്ട്. അപ്പോൾ ഷവർമയിൽ ഇങ്ങനെ പീസ് പീസാക്കി ഇട്ടാൽ ഒന്നുകൂടി ആ ഫില്ലിങ്ങിന് ഒന്നുകൂടി ടേസ്റ്റ് കൂടുതൽ കിട്ടും കേട്ടോ. അപ്പോൾ അങ്ങനെ ആക്കിയിട്ട് ഇതിലേക്ക് ഇടുക. പിന്നെ വേണമെങ്കിൽ നോക്കിയിട്ട് കുറച്ച് ഉപ്പിടുക, പിന്നെ കുറച്ച് കുരുമുളക് പൊടിയും കൂടി ഇടുക. പിന്നെ ഇതാ നേരത്തെ ഉണ്ടാക്കി വെച്ച മയണൈസ് ഞാൻ കുറച്ച് ഇതിലേക്ക് ഇടുന്നുണ്ട്. ഇതൊന്നുകൂടി കട്ടി അതിനിട്ടാണ് ഫ്രിഡ്ജിൽ വെച്ചിട്ട്. അപ്പോൾ മയണൈസ് ഒരു 4-5 ടേബിൾ സ്പൂണോളം ഇട്ടിട്ട് ഇത് നല്ലോണമെന്ന് മിക്സ് ആക്കുക. നമ്മളിത് റാപ്പ് ചെയ്യുന്ന സമയത്ത് കുറച്ചും കൂടി ഇടും. അപ്പോൾ ഇതിൽ ഒന്ന് മിക്സ് ആവാൻ വേണ്ടി മാത്രം ഇട്ടാൽ മതി കേട്ടോ. അങ്ങനെ ഫില്ലിങ്ങും റെഡിയായി. ഇനി ഇത് സെറ്റ് ചെയ്തിട്ട് റാപ്പ് ചെയ്യുന്നത് എങ്ങനെയാണ് നോക്കാം. പിന്നെ ഇതാ ഇത് കുബൂസ് ഞാൻ മൊത്തത്തിൽ ചുട്ട് വെച്ചിനേനു. ഞാൻ നേരത്തെ കാണിക്കാൻ വിട്ടുപോയതാണ് കേട്ടോ. ഇനി ഇത് ഒരു സാൻഡ്വിച്ച് പേപ്പറിൻ്റെ മേലെ ഒരു കുബൂസ് എടുത്ത് വെക്കുക. എന്നിട്ട് ഇതിൻ്റെ സെൻറ്ററിൽ നിന്ന് ഒന്ന് തുറന്ന് വെക്കുക. അങ്ങനെ തുറന്ന് വെച്ചിട്ട് ചെയ്യുമ്പോഴാണ് ഒന്നുകൂടി സോഫ്റ്റായിട്ട് കിട്ടുക കേട്ടോ മയണൈസ് എല്ലാം അപ്ലൈ ചെയ്യുമ്പോൾ. അപ്പോൾ ഇതാ ഞാൻ ഒന്ന് തുറന്ന് വെച്ചിട്ട് അതിൻ്റെ മേലേക്ക് കുറച്ച് മയണൈസ് ആക്കി കൊടുക്കുന്നുണ്ട്. എന്ന്
എന്നിട്ട് ഫില്ലിങ് വെച്ച് കൊടുക്കുക. ഫില്ലിങ് നമ്മൾ ഇഷ്ടത്തിന് വെക്കാട്ടോ, എത്രത്തോളം വേണമെന്ന് നമ്മളിഷ്ടമാണ്. എന്നിട്ട് അതിൻ്റെ ആ വെച്ച ഫില്ലിങ്ങിൻ്റെ മേലേക്കും വേണമെങ്കിൽ മയണൈസ് ആക്കി കൊടുക്കുക. അപ്പോൾ മയണൈസും ഞാൻ പറഞ്ഞ പോലെ തന്നെ ഇഷ്ടം പോലെ ആക്കുക. നല്ലോണം മയണൈസായിട്ട് നല്ല ക്രീമി ആയിട്ടാണ് ഇഷ്ടം എന്നുണ്ടെങ്കിൽ കുറച്ചധികം തന്നെ വെച്ച് കൊടുക്കുക. എന്നിട്ട് ഇതിങ്ങനെ ക്ലോസ് ആക്കിയിട്ട് രണ്ടും കൂടി ഇങ്ങനെ ഒരുമിച്ച് പിടിച്ചിട്ട് നോർമൽ അങ്ങ് റാപ്പ് ചെയ്യുക. ഈ സാൻഡ്വിച്ച് പേപ്പറിൻ്റെ ഒരു സൈഡിൽ വെച്ചിട്ട് അങ്ങ് റാപ്പ് ചെയ്ത് കൊടുക്കുക. ഷവർമ റെഡിയായി. അപ്പോൾ ഇതാണ് നല്ല പെർഫെക്റ്റ് ഷവർമ കേട്ടോ. ഇത് ശരിക്കും നമ്മൾ പുറത്തുനിന്ന് വാങ്ങുന്ന അതേ ഷവർമൻ്റെ ടേസ്റ്റാണ്, നല്ല അടിപൊളി ടേസ്റ്റാണ്. അപ്പോൾ എല്ലാവരും ഉണ്ടാക്കി നോക്കുക. ഇനി ഇതേപോലെ തന്നെ എത്രയാണോ വേണ്ടത് അത്രയും റാപ്പ് ചെയ്തെടുക്കുക. നമ്മൾ തിന്നാൻ നോക്കുന്ന സമയത്ത് റാപ്പ് ചെയ്യുന്നതായിരിക്കും കേട്ടോ ഒന്നുകൂടി നല്ല, ഇങ്ങനെ റാപ്പ് ചെയ്ത് വെക്കുന്നതിനേക്കാളും. ഇനിയിപ്പോൾ സെക്കൻഡ് സ്റ്റൈല് കാണിക്കുക. ഇതൊരു അറബിക് സ്റ്റൈല് ഷവർമയാണ് കേട്ടോ. ഇതിലേക്ക് ഞാൻ നേരത്തെ എടുത്തു വെച്ച ചിക്കനിലേക്ക് കുറച്ച് ഉപ്പ്, പിന്നെ കുറച്ച് കുരുമുളക് പൊടി, പിന്നെ വേണ്ടത് ഒരു ചെറിയ പീസ് ചെറുനാരങ്ങ. ചെറുനാരങ്ങ നീരൊഴിച്ചാൽ ചിക്കൻ കുറച്ചുകൂടി ഒന്ന് സോഫ്റ്റ് ആവുകയെല്ലാം ചെയ്യും കേട്ടോ. ഒരു ടീസ്പൂൺ ജിഞ്ചർ ഗാർലിക് പേസ്റ്റ്, പിന്നെ കുറച്ച് ഗരം മസാല, പിന്നെ ഇതിൽ സ്പെഷ്യലായിട്ട് ഇടുന്ന അറബിക് മസാലയാണ് കേട്ടോ. അപ്പോൾ നിങ്ങളെ കയ്യിൽ ഏതാണോ ഉള്ളത് ആ അറബിക് മസാല യൂസ് ആക്കുക. ഞാനിപ്പോൾ കബ്സിൻ്റെ മസാലയാണ് യൂസ് ആക്കുന്നത്. മന്തിൻ്റെതായാലും മജ്ബൂസിൻ്റെതായാലും ഏതായാലും എടുക്കുക കേട്ടോ. അത് ഒരു ടീസ്പൂണോളം ഇട്ട് കൊടുക്കുക. എന്നിട്ട് ലാസ്റ്റ് ആയിട്ടിലേക്ക് ഇടുന്നത് ചില്ലി പേസ്റ്റാണ്. ഒന്നിക്കിൽ ഒറിജിനൽ പച്ചമുളക്, ഒരു പച്ചമുളകെല്ലാം അരച്ചിട്ട് ഇടുക, അല്ലെങ്കിൽ റെഡിമെയ്ഡ് ആയാലും ഇടുക. ഞാൻ റെഡിമെയ്ഡാണ് യൂസ് ആക്കിയത്. പിന്നെ ഒരു ടീസ്പൂണോളം സോയ സോസ്. അപ്പോൾ ഇത്രയും കാര്യങ്ങൾ ഇട്ടിട്ട് ഇത് നല്ലോണം മിക്സ് ആക്കുക. പിന്നെ സോയ സോസ് ഒഴിച്ചുകൊണ്ട് ഉപ്പ് ഇടുമ്പോൾ ഒന്ന് ശ്രദ്ധിക്കണം കേട്ടോ. ഉപ്പ് കുറച്ച് കുറച്ചിട്ട് ഇടണ്ടു. എന്നിട്ട് ഇത് നേരത്തെ ചെയ്ത പോലെ തന്നെ ഒരു 10 മിനിറ്റ് മാരിനേറ്റ് ചെയ്ത് വെക്കുക. എന്നിട്ട് നോർമൽ സൺഫ്ലവർ ഓയിലിൽ ഒന്ന് ഫ്രൈ ആക്കുക. പിന്നെ ചിക്കന് ഇങ്ങനെ ഫ്രൈ ആക്കുമ്പോൾ നല്ല ടേസ്റ്റാണ് കേട്ടോ. ഒരു അറബിക് മസാലയിൽ ഇടുന്നതുകൊണ്ട് നല്ല അടിപൊളി ടേസ്റ്റാണ്. പിന്നെ സോയ സോസും എല്ലാം സ്കിപ്പ് ചെയ്യാണ്ട് ഇടുക. എന്നിട്ട് ഇതാ ഇങ്ങനെ അടച്ച് വെച്ചിട്ട് കുറച്ച് സമയം കൊണ്ട് തന്നെ ഇത് കുക്കായിട്ട് കിട്ടും. ഇനിയിപ്പോൾ ഇതിൻ്റെ ഫില്ലിങ്ങിൻ്റെ കാര്യങ്ങൾ നോക്കാം. ഇതാ ഇതിൻ്റെ ഫില്ലിങ്ങിലേക്ക് മസ്റ്റ് ആയിട്ട് വേണ്ട കാര്യമാണ് കേട്ടോ ഈ ഫ്രൈസ്, പൊട്ടാറ്റോ ഫ്രൈസ്. ഇതെന്തായാലും വേണം. ഇത് ഇട്ടിട്ട് റാപ്പ് ചെയ്യുമ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റാണ് കേട്ടോ. അപ്പം അത് കുറച്ച് ഫ്രൈ ആക്കി വെക്കുക. പിന്നെ ഇതാ ഞാൻ കുറച്ച് ക്യാബേജ് എടുത്തിന്. ശരിക്കും ലെറ്റൂസിൻ്റെ ലീഫാണ് ഇടുക അറബിക് ഷവർമയിലെല്ലാം, പക്ഷേങ്കിൽ നമുക്ക് എപ്പോഴും അവൈലബിൾ ആയിട്ടുള്ളത് ക്യാബേജ് ആയിരിക്കില്ലേ. അപ്പോൾ കുറച്ച് ക്യാബേജ്, പിന്നെ കുറച്ച് തക്കാളി. തക്കാളി ഇങ്ങനെ നീളത്തിൽ കുരുവെല്ലാം കളഞ്ഞിട്ട് കട്ടാക്കി വെക്കുക. പിന്നെ ഇതിലേക്ക് മെയിനായിട്ട് വേണ്ടത് വേറെ ഒന്ന് പിക്കിൾഡ് കുക്കുംബറാണ്. ഇത് റെഡിമെയ്ഡ് വാങ്ങാൻ കിട്ടും, അല്ലെങ്കിൽ നമുക്കിത് വീട്ടിൽ തന്നെ ഉണ്ടാക്കാം. ഇത് കുറച്ച് സുറുക്കയും ഉപ്പും ഇട്ടിട്ട് കുറച്ച് മുന്നേ കുക്കുംബർ ഇങ്ങനെ നീളത്തിൽ കട്ട് ചെയ്തിട്ടാൽ മതി. ഒന്നെങ്കിൽ തലേത്തെ ദിവസം, അല്ലെങ്കിൽ രാത്രിക്കത്തേക്കാണെങ്കിൽ രാവിലെ അങ്ങനെയെല്ലാം ഇട്ട് വെച്ചാൽ മതി. നല്ല അടിപൊളിയായിട്ട് ഇതായി കിട്ടും കേട്ടോ. അപ്പോൾ ഇത് അതിൻ്റെ ഇടയ്ക്ക് വെക്കണം. ഇനിയിപ്പോൾ ഇത് റാപ്പ് ചെയ്യുന്നത് എങ്ങനെയാണെന്ന് നോക്കാം. ഫസ്റ്റത്തിൽ ചെയ്ത പോലെ തന്നെ സെയിം ഇങ്ങനെ കുബൂസിനെ ഒന്ന് തുറന്ന് വെക്കുക. എന്നിട്ട് അതിലേക്ക് മയണൈസ് ആക്കി കൊടുക്കുക. പിന്നെ മയണൈസിൽ വേണമെങ്കിൽ നമുക്ക് ഇഷ്ടമുള്ള ചേഞ്ച് വരുത്താം കേട്ടോ. വേണമെങ്കിൽ കുറച്ച് ചില്ലി ഫ്ലേക്സ് എല്ലാം ഇട്ട് കൊടുക്കുക. അതെല്ലാം നമ്മൾ ഇഷ്ടം പോലെ ആക്കുക കേട്ടോ. അപ്പോൾ ഞാനിപ്പോൾ പ്ലെയിൻ ഗാർലിക് മയണൈസാണ് ആക്കിയത്. എന്നിട്ട് ഇത് ഫുള്ളായിട്ട് ഒന്ന് അപ്ലൈ ചെയ്ത് കൊടുത്തിട്ട് ഫസ്റ്റ് നമ്മൾ ഫ്രൈ ആക്കിയ ചിക്കൻ പീസസ് ഇട്ട് കൊടുക്കുക. പിന്നെ ഈ ഷവർമയിലെല്ലാം ചിക്കൻ പീസസാണ് കൂടുതൽ ഉണ്ടാവുക. എന്നിട്ട് അതിൻ്റെ മേലേക്ക് കുറച്ച് ക്യാബേജ്, അല്ലെങ്കിൽ ലെറ്റൂസിൻ്റെ ലീഫ്. ലെറ്റൂസ് ലീഫാണ് ഒന്നുകൂടി ബെസ്റ്റ്, പക്ഷേ ക്യാബേജ് ആയാലും കുഴപ്പമൊന്നുമില്ല. പിന്നെ കുറച്ച് തക്കാളിൻ്റെ പീസസ് വെച്ച് കൊടുക്കുക. എന്നിട്ട് ഈ പൊട്ടാറ്റോ ഫ്രൈസ് വെക്കുക. എന്നിട്ട് ലാസ്റ്റായിട്ട് പിക്കിൾഡ് കുക്കുംബർ കുറച്ച്, അത് കുറച്ച് മതി കേട്ടോ, ഒരു 2-3 പീസ് മതി. അപ്പോൾ ഇത്രയും വെച്ച് കൊടുക്കുക. എന്നിട്ട് ലാസ്റ്റ് മേലെ വേണമെങ്കിൽ കുറച്ച് മയണൈസും കൂടി ആക്കുക. അപ്പോൾ ഇത്രയേ ഉള്ളൂ അറബിക് ഷവർമ ഉണ്ടാക്കാൻ. ഇത് ശരിക്കും ഒരു റിച്ച് ഷവർമയാണ് കേട്ടോ. ഇതാണ് പേഴ്സണലി എൻ്റെ ഫേവറേറ്റ്. ഇത് ശരിക്കും ഒരു ബൈറ്റ് എടുക്കുമ്പോൾ തന്നെ നമുക്ക് എല്ലാ ടേസ്റ്റും കിട്ടും, നല്ല അടിപൊളിയായിട്ട് കിട്ടും കേട്ടോ. നല്ല ടേസ്റ്റാണ്. അപ്പോൾ ഇതെല്ലാവരും ഒന്ന് ട്രൈ ആക്കി നോക്കുക. ഫസ്റ്റത്തെ കാണിച്ചത് നമ്മൾ നോർമൽ നമുക്ക് എപ്പോഴും വാങ്ങുന്ന ടൈപ്പ് ഷവർമയാണ്. ഇതേ കുറച്ചുകൂടി സ്പെഷ്യലായിരിക്കും കേട്ടോ നിങ്ങൾക്ക്. ഇനി ഇങ്ങനെ തന്നെ ബാക്കിയുള്ളതും കൂടി റാപ്പ് ചെയ്യുക. അപ്പോൾ ഞാൻ ഈ കാണിച്ച രണ്ട് ഷവർമൻ്റെ റെസിപ്പിയും എല്ലാവർക്കും ഇഷ്ടമായിരുന്നു എന്ന് വിചാരിക്കുന്നുണ്ട്. ഇത് രണ്ടും എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ.
പിന്നെ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, എല്ലാവർക്കും ഷെയർ ചെയ്തും കൊടുക്കുക. ഇനി ഇൻഷാല്ലാ അടുത്തൊരു റെസിപ്പി ആയിട്ടോ അല്ലെങ്കിൽ വ്ളോഗായിട്ടോ കാണാം. താങ്ക് യു, ബൈ ബൈ.